മോദി പറഞ്ഞു ക്രിപ്റ്റോ നമ്മുടെ യുവാക്കളെ നശിപ്പിക്കും. എന്താണ് സത്യം? ഇന്ത്യ ക്രിപ്റ്റോ കറൻസി നിരോധിക്കാൻ പോകുന്നെന്ന വാർത്ത പരന്നതോടെ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളിൽ തിക്കും തിരക്കുമാണ്. എങ്ങനെയെങ്കിലും ഉള്ള കോയിനുകൾ വിറ്റുമാറണം. നിരന്തര വിൽപ്പന സമ്മർദ്ദം വരുമ്പോൾ ഏതൊരു ഉൽപ്പന്നത്തിനും സംഭവിക്കുന്നത് പോലെ ക്രിപ്റ്റോയിലും വൻ ഇടിവ് സംഭവിച്ചു. കഴിഞ്ഞ മാസം 24-ന് ഈ പാനിക് സെല്ലിംഗ് ബിറ്റ്കോയിൻ 15% ഇടിഞ്ഞു. എതേറിയം 17%, ടെതർ 18% ഇടിഞ്ഞു. ഇടയ്ക്ക് വിറ്റവരയിൽ ഒട്ടേറെ പേർക്ക് പണം നഷ്ടമാവുമെന്ന് ഉറപ്പ്. കൃത്യമായ വിവരങ്ങളില്ലാതെയുള്ള ഊഹക്കച്ചവടത്തിൽ സാധാരണ നിക്ഷേപകനു മാത്രമാണ് നഷ്ടം. വൻകിട ധനകാര്യ സ്ഥാപനങ്ങളോ വ്യാപാരികളോ ഇത്തരം വീഴ്ചകളിൽ വീണു പോകാറില്ല. സാധാരണ നിക്ഷേപകന്റെ പണം ഊറ്റുന്നത് ഇത്തരം ഭയവ്യാപാരങ്ങളാണ്. ശരിക്കും ക്രിപ്റ്റോ നിരോധിക്കാൻ കഴിയുമോ? ഒരു സർക്കാരിന് ക്രിപ്റ്റോയിൽ എന്തെങ്കിലും ഇടപെടൽ നടത്തുക സാധ്യമാണോ? ക്രിപ്റ്റോ എന്നാൽ വെറും ഊഹക്കച്ചവടത്തിനുള്ള ഉപകരണം മാത്രമാണോ? 2018 ഇന്ത്യയിൽ ക്രിപ്റ്റോ നിരോധന വാർത്തയ്ക്ക് ചൂടുപിടിക്കുന്നത് റിസർവ് ബാങ്കിന്റെ ഒരു ഉത്തരവായിരുന്നു കാരണം. ക്രിപ്റ്റോ കറൻസികളെ അംഗീകരിക്കുന്നതിൽ നിന്ന് ബാങ്കുകളെ വിലക്കുന്നതായിരുന്നു ആ ഉത്തരവ്. അത് പിന്നീട് നീണ്ട സുപ്രീംകോടതി വ്യവഹാരങ്ങൾക്കു കാരണമായി. ഇന്റർനെറ്റ് ആൻഡ് മൊബൈൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ പ്രധാന കക്ഷിയായി നൽകിയ കേസിൽ കഴിഞ്ഞ വർഷം സുപ്രീംകോടതി വിധി പറഞ്ഞു. RBI ഉത്തരവ് നിലനിൽക്കില്ലെന്നും നിരോധനം സാധ്യമല്ലെന്നും കോടതി വിധിച്ചു. ചില തട്ടിപ്പ് കേസുകൾ വന്നതിനെ തുടർന്നായിരുന്നു RBIയുടെ ഈ ഉത്തരവ്. എന്നാൽ വളർന്നു വരുന്ന ഒരു സാങ്കേതിക വിദ്യയെ ചില തട്ടിപ്പുകൾ നടന്നെന്ന പേരിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിനെതിരെ പ്രതിഷേധമുയർന്നു. വാസിറെക്സ് കോയിൻ, DCX തുടങ്ങിയ ഇന്ത്യയിലുള്ള ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾക്കായി ഹാജരായത് അനിരുദ്ധ് രസ്തോഗി എന്ന യുവ അഭിഭാഷകനായിരുന്നു. അനിരുദ്ധിന്റെ ശക്തമായ വാദങ്ങളാണ് സുപ്രീം കോടതിയെ ഈ തീരുമാനത്തിലേക്ക് നയിച്ച കാരണങ്ങളിലൊന്ന്. ക്രിപ്റ്റോ കറൻസിയെ സാധാരണ കറൻസിയായി അംഗീകരിക്കണം എന്നായിരുന്നില്ല വാദം. OTT പോലെ, ഇ-കൊമേഴ്സ് പോലെ സ്വയം നിയന്ത്രണമുള്ള സംവിധാനം വേണമെന്നായിരുന്നു അനിരുദ്ധിന്റെ നയം. ഇന്ത്യൻ രൂപ കൊടുത്ത് പകരം ക്രിപ്റ്റോ കറൻസി നമുക്ക് ലഭ്യമാക്കുന്ന സ്ഥലമായ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾ ഈടാക്കുന്ന ഫീസാണ് അവരുടെ വരുമാനം. ആയിരക്കണക്കിന് പേർ പ്രത്യക്ഷമായും പരോക്ഷമായും ജോലി ചെയ്യുന്ന മേഖല കൂടിയാണിത്. അതില്ലാതാക്കുന്ന തീരുമാനം ഇന്ത്യയുടെ പുതിയ വ്യാപാര സാധ്യതകളെ പിന്നെയും പിന്നോട്ട് വലിക്കുമെന്ന് ക്രിപ്റ്റോ ലോകം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ക്രിപ്റ്റോ ഇന്ത്യക്ക് ദോഷകരമാണോ? എന്തിനാണ് ഇന്ത്യ നിരോധനത്തിന്റെ വാളോങ്ങുന്നത്? നവംബർ മധ്യത്തിൽ നടന്ന സിഡ്നി ഡയലോഗ് എന്ന ഫോറത്തിൽ നരേന്ദ്രമോദി പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാ ജനാധിപത്യ രാജ്യങ്ങളും ക്രിപ്റ്റോ കറൻസിയുടെ കാര്യത്തിൽ യോജിച്ചു പ്രവർത്തിക്കണം. അവയൊരിക്കലും തെറ്റായ കരങ്ങളിലെത്തരുത്. എത്തിയാൽ അത് നമ്മുടെ യുവാക്കളെ നശിപ്പിക്കും. ഓസ്ട്രേലിയൻ സ്ട്രാറ്റജിക് പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ സൈബർ ടെക്നോളജി ഫോറത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. ക്രിപ്റ്റോ വിഷയത്തിൽ പൊതു ഇടത്തിൽ ആദ്യമായി പ്രധാനമന്ത്രി നടത്തിയ പരാമർശവും ഇതായിരുന്നു. പ്രധാനമന്ത്രി തന്നെ ഇങ്ങനെ പറഞ്ഞതിനാൽ ചൂതാട്ടമാണ് ക്രിപ്റ്റോ എന്നൊരു നിഗമനത്തിലേക്ക് പലരും എത്തി. എന്നാൽ കൃത്യമായി എന്താണ് ക്രിപ്റ്റോയുടെ പ്രശ്നമെന്ന് പ്രധാനമന്ത്രിയോ സർക്കാരോ വിശദീകരിച്ചതുമില്ല. ക്രിപ്റ്റോയെ ഇന്ത്യ നിരോധിക്കില്ലെന്നും വാദമുണ്ട്. നിരോധനമല്ല, നിയന്ത്രണമാണ് എന്നതിലേക്ക് സർക്കാർ എത്തി എന്നതിൻ്റെ സൂചനയുമുണ്ട്. എന്നാൽ എത്തരത്തിലായിരിക്കും നിയന്ത്രണം എന്നതിനാണ് ഇനി ശ്രദ്ധ. എല്ലാ പ്രൈവറ്റ് ക്രിപ്റ്റോ കറൻസികളും നിരോധനത്തിന്റെ നിഴലിലാണെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന രേഖകളിലുള്ളത്. പൊതു ഡൊമൈനിൽ ലെഡ്ജറുകൾ ലഭ്യമായ ക്രിപ്റ്റോകളായി ബിറ്റ്കോയിൻ, എതേറിയം പോലെയുള്ളവയ്ക്ക് നിരോധനമില്ലെന്നും എന്നാൽ പ്രൈവറ്റ് രേഖകളിലൂടെ വാലിഡേറ്റ് ചെയ്യപ്പെടുന്ന കറൻസികളെ നിയന്ത്രിക്കുമെന്നുമാണ് പറയുന്നത്. എന്നാൽ ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയ്ക്ക് സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതിലും പ്രശ്നങ്ങളുണ്ട്. പബ്ലിക് അല്ല എന്നതുകൊണ്ട് ഒരു കോയിൻ തട്ടിപ്പാണ് എന്ന് അർത്ഥമില്ല. മറ്റു സാങ്കേതിക വിദ്യകളെ കാണുന്നത് പോലെ ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയെ കാണുന്നതാണ് പ്രശ്നം. ഒരു രാജ്യത്തിന് ക്രിപ്റ്റോ കറൻസികളെ നിരോധിക്കാൻ കഴിയില്ല. ഒരു കമ്പനിയായി രജിസ്റ്റർ ചെയ്ത ഓഫീസ് സ്ഥാപിച്ചു പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമല്ലാത് രാജ്യങ്ങൾക്ക് സാധിക്കുന്നത് അവരുടെ എക്സ്ചേഞ്ചിങ് തടയുക എന്ന് മാത്രമാണ്. എന്നാൽ ഇന്ത്യയുൾപ്പെടെ പാൻ കാർഡുമായി ബന്ധിപ്പിച്ച് ബാങ്ക് അക്കൗണ്ട് വഴി നടത്തുന്ന ഇടപാടുകൾ അനധികൃതവുമാകുന്നില്ല. ഏതെങ്കിലും ക്രിപ്റ്റോ എക്സ്ചേഞ്ചിങ് ഇന്ത്യയിൽ നിരോധിക്കുകയാണെങ്കിൽ അതിൽ നിക്ഷേപിച്ചിട്ടുള്ളവർക്ക് പണം മാറ്റിയെടുക്കാൻ കഴിയാതെ വരും. വൻകിട നിക്ഷേപകർ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റി അവിടെ നിന്നും മാറ്റിയെടുക്കും. എന്നാൽ ഇന്ത്യയിലെ സാധാരണ നിക്ഷേപകന് അതിനുള്ള വകയുണ്ടാകാതെ വരും. അവർ ബ്ലാക്ക് മാർക്കറ്റിൽ വിൽക്കുകയോ പണം നഷ്ടപ്പെടുത്തുകയോ ചെയ്യും. നിരോധിച്ചാൽ ബാധിക്കുക സാധാരണക്കാരെ മാത്രമാണ്. നല്ല നിയന്ത്രണങ്ങൾ സാധാരണക്കാരെ സുരക്ഷിതരാക്കുകയും ചെയ്യും.
റൈറ്റ് വേ ന്യൂസ്, എ നൈഫ് ഫോർ ട്രൂത്ത്.